ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു കുക്കിംഗ് വിത്ത് ആനന്ദ്. നമുക്കിന്ന് നെയ്യപ്പം എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഇതിന് വേണ്ടുള്ള ഇൻഗ്രീഡിയൻസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, ചെക്ക് ചെയ്ത് നോക്കാം. ആദ്യം കുറച്ച് അരി, ആവശ്യത്തിന് അരി കുതിരാൻ വയ്ക്കുക. 1 മണിക്കൂറോളം കുതിരാൻ വയ്ക്കുക. കുതിർന്നതിന് ശേഷം നമ്മുടെ മിക്സർ ജാറിലിട്ട് അത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. അതിനോടൊപ്പം തന്നെ ഒരു 5 ടേബിൾ സ്പൂൺ ശർക്കര എടുത്ത് ശർക്കര ഒഴിക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം വേറൊരു പ്ലേറ്റ് എടുത്തിട്ട് അത് നമ്മൾ മിക്സ് ചെയ്തെടുത്ത ഗ്രൈൻഡ് ചെയ്തെടുത്ത മിക്സ്ചർ വേറൊരു പ്ലേറ്റിലേക്ക് ഒഴിക്കുക. പിന്നെ അതേ ഇതിൽ തന്നെ ഒരു 3 പഴം, നമ്മൾ ഇവിടെ ഇപ്പോൾ പാളയം തോന്നിയ പഴമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. 3 പഴം എടുക്കുക. അതിലേക്ക് കുറച്ച് ശർക്കര, മെൽറ്റഡ് ശർക്കരയാണ്, അതും കൂടെ ഒഴിച്ച് ശർക്കര ഉരുക്കിയെടുക്കുന്നത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതിലേക്ക് ശർക്കര ഇട്ട് ഉരുക്കിയെടുക്കുക. അത് ഇതിലേക്ക് ഇടുക. ആ മിക്സറും നമ്മുടെ നേരത്തെ മിക്സറും കൂടെ ആഡ് ചെയ്യുക. എല്ലാം ഒരുമിച്ച് ആഡ് ചെയ്തതിന് ശേഷം എല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഒരു തരി ഉപ്പിടുക. വളരെ കുറച്ച്, ഒരു 1/4 ടീസ്പൂൺ പോലും വേണ്ട, വളരെ കുറച്ച് ഉപ്പിടുക. അതിനുശേഷം 1 ടേബിൾ സ്പൂൺ നെയ്യിടുക. എന്നിട്ട് അവ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. പിന്നെ ഒരു 2 ടേബിൾ സ്പൂണോ 3 ടേബിൾ സ്പൂൺ മൈദയും കൂടെ ഇടുക. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ ശർക്കര മതിയില്ലെങ്കിൽ കുറച്ചും കൂടെ ശർക്കര ഒഴിക്കാവുന്നതാണ്. എന്നിട്ട് അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് അവ മിക്സ് ചെയ്തതിന് ശേഷം ഒരു 2 മുതൽ 3 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുക. പിന്നെ നമുക്ക് കുറച്ച് തേങ്ങ ഉണങ്ങിയ തേങ്ങ നമുക്ക് വറുത്തെടുക്കാം. അതിനുവേണ്ടി കുറച്ച് കോക്കനട്ട് ഓയിൽ ഒഴിച്ചിട്ട് അതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞ പൂളി വെച്ച തേങ്ങ ഫ്രൈ ചെയ്തെടുക്കാം. പിന്നെ വേറൊരു ഫ്രൈയിങ് പാനിലിട്ടിട്ട് അതിലേക്ക് കോക്കനട്ട് ഓയിലോ സൺഫ്ലവർ ഓയിലോ ഒഴിക്കാം. പിന്നെ നമ്മുടെ 2 മുതൽ 3 മണിക്കൂർ വച്ച് എടുത്ത മിക്സ്ചറിൽ അതിലേക്ക് പൊടിച്ച ഏലക്കായയും ഫ്രൈ ചെയ്ത കോക്കനട്ടും ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ മാവ് മൊത്തത്തിൽ തയ്യാറായി കഴിഞ്ഞു. ഈ സമയം കുറച്ച് സൺഫ്ലവർ ഓയിൽ ചൂടാക്കാൻ വയ്ക്കുക. ഒരു 200 മുതൽ 250 ml സൺഫ്ലവർ ഓയിൽ മതിയാകും. അത് നന്നായിട്ടൊന്ന് ചൂടായതിന് ശേഷം നമ്മുടെ മാവ് അതിലേക്ക് ഒഴിക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി ആ മാവ് അതിലേക്ക് അങ്ങ് ഒഴിക്കുക. കൂടുതൽ വിടർത്താതെ ഒന്നും നടുക്ക് തന്നെ മാത്രം വെച്ച് ഒഴിച്ചാലും മതിയാകും. ഇപ്പോൾ തന്നെ കാണാം, നമുക്കത് നെയ്യപ്പം പോലെ തന്നെ നടുക്ക് ഇങ്ങനെ പൊങ്ങി വരും. അങ്ങനെ നമ്മുടെ നെയ്യപ്പം തയ്യാറാക്കി കഴിഞ്ഞിരിക്കുകയാണ്. എന്തെങ്കിലും കമൻസോ എന്തെങ്കിലും സജഷൻസോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലിടുക.
ഈ വീഡിയോ ലൈക്ക് ആയെങ്കിൽ ഒരു ലൈക്ക് തരിക. താങ്ക് യു ഫോർ വാച്ചിങ് ഗൈസ്. പ്ലീസ് ഡു സബ്സ്ക്രൈബ് ടു വാച്ച് ആൻഡ് be our guest. Thank you.